രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ജയ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ അദ്വൈത ഗദാധര വാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ മാതാജി പ്രണാം മാതാജി കൃഷ്ണ മാതാജി പ്രണാം മാതാജി ഭഗവതേ വാസുദേവായ നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം ഭജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് ഇപ്പൊ 7ാമത്തെ അധ്യായത്തിലേക്ക് കടന്നു അല്ലെ. നമ്മൾ പറഞ്ഞു ആദ്യത്തെ 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങൾ എന്താണ്? കർമ്മയോഗ അല്ലെ. കർമ്മത്തിലൂടെ എങ്ങനെ ഭഗവാനുമായിട്ട് യോഗം ചേരാം അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കാം എന്ന് പറഞ്ഞു തരുന്ന പല തരത്തിൽ ഭഗവാൻ പറഞ്ഞു അല്ലെ. കർമ്മ സന്യാസം പറഞ്ഞു, പിന്നെയോ കർമ്മഫലം ത്യജിച്ച് ഭഗവാന്റെ സേവനമായിട്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ കർമ്മം ചെയ്തുകൊണ്ട് യജ്ഞാർത്ഥ കർമ്മണോ അല്ലെ അങ്ങനെ പറഞ്ഞു തന്നു. അങ്ങനെ എല്ലാ വിധത്തിലും ഭഗവാൻ ഓരോന്നോരോന്നായി പറഞ്ഞു തന്നു അല്ലെ. എന്നിട്ട് കഴിഞ്ഞ അധ്യായത്തിൽ ലാസ്റ്റ് എവിടെയാ ഭഗവാൻ കൊണ്ട് നിർത്തിയത്? യോഗിനാം അപി സർവേഷാം മദ്ഗതേനാന്തരാത്മനാഹ ശ്രദ്ധാവാൻ ഭജതേ യോമാം സമയയുക്ത തമോമതഃ. അപ്പോ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത് ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്ന ആളാണെന്ന് ഭഗവാൻ പറയാണ് അല്ലെ. ഭഗവാൻ 7ാമത്തെ അധ്യായം മുതൽ എന്താണ് തുടങ്ങുന്നത്? ഭക്തി യോഗമാണ് പറഞ്ഞു തരാൻ തുടങ്ങുന്നത് അല്ലെ. അപ്പൊ അതിലേക്കുള്ള സ്റ്റാർട്ടിങ് ആയിട്ടാണ് ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ അവസാനത്തെ ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞു വെച്ചത് അല്ലെ. അപ്പോ നമുക്കറിയാം, നമ്മള്
നമുക്കിവിടെ ഭൗതിക ലോകത്ത് ഭഗവാനെ കാണാൻ ആർക്കും സാധിക്കുന്നില്ല അല്ലെ. നമ്മള് ഈ ഭൗതിക ലോകത്ത് നമ്മുടെ ഒരു പ്രത്യേകത എന്താണ്? നമ്മൾ കാണുന്നതിനെ മാത്രം മനസ്സിലാക്കുക, അല്ലെങ്കിൽ കാണുന്നതിനോട് മാത്രം നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ, അതിനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാൻ പറ്റുള്ളൂ, അതിനെക്കുറിച്ച് മാത്രമേ നമ്മൾ അന്വേഷിക്കാറുള്ളൂ അല്ലെ. കാണാത്തൊരു ദൈവത്തെ ആർക്കും വിശ്വാസം ഇല്ല. അതാണ് നമ്മുടെയൊക്കെ പ്രോബ്ലം അല്ലെ. നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തതിന്റെ ഒന്നാമത്തെ കാരണം നമുക്ക് ഭഗവാനെ അറിയില്ല, നമ്മൾക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല. അപ്പോ ഒരു എക്സാമ്പിൾ പറയാം. നമുക്ക് ഒരു ന്യൂലി മാരീഡ് കപ്പിൾ അല്ലെ, അതായത് കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികൾ ഉണ്ടായിട്ടില്ലാത്ത കപ്പിൾസിന് ഒരിക്കലും ഒരു കുട്ടീനെ പറ്റി ചിന്തയില്ല അല്ലെ. അവർ ആ കുട്ടീനെ സ്നേഹിക്കുന്നില്ല. പക്ഷെ അതേസമയം ആ സ്ത്രീ അല്ലെങ്കിൽ ആ ഭാര്യ ഗർഭിണിയായി തുടങ്ങിയാൽ തൊട്ട് അവരെന്താണ് സ്വപ്നം കാണാൻ തുടങ്ങും അല്ലെ, കുട്ടീനെ സ്നേഹിക്കാൻ തുടങ്ങും. പിന്നെ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് സ്നേഹിക്കും. അതായത് കുട്ടി ജനിക്കാത്തിടത്തോളം കാലം നമുക്ക് കുട്ടിയോട് സ്നേഹമില്ല, ആ കുട്ടിയെ കുറിച്ച് അറിയില്ല, കുട്ടിയെ പറ്റി ചിന്തിക്കാറില്ല. അതുപോലെ ഭഗവാനെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നില്ലാത്തത് കൊണ്ട് നമ്മൾ ഇവിടെ കാണുന്ന ബന്ധങ്ങളാണ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ, അവരെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത് എന്ന് വിചാരിച്ച് ഭഗവാനെ മറന്ന് ജീവിച്ചു പോവാണ് അല്ലെ. അപ്പൊ ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങുമ്പോൾ ഭഗവാൻ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഭക്തി യോഗ മിഡിലാണ് വെച്ചിരിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ്? തുടക്കത്തിൽ കുറെ പേര് വരും, അവസാനം എന്തായി നോക്കാൻ കുറച്ച് പേര് വരും അല്ലെ. പക്ഷെ നല്ല രീതിയിൽ തുടക്കം മുതൽ അവസാനം വരെ ഇരിക്കുന്നവർക്ക് മാത്രമേ ഭക്തി യോഗ എന്നുള്ള പോർഷൻ കിട്ടുള്ളൂ. അപ്പോ ഭഗവാനെ കുറിച്ച് ഭഗവാൻ 7ാമത്തെ അധ്യായം മുതല് പറഞ്ഞു തരാൻ തുടങ്ങുകയാണ്. അതായത് നമ്മൾ എങ്ങനെയാണോ ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ ആ കുട്ടിയെ കുറിച്ച് ചിന്തിക്കുന്നത്, അതുപോലെ നമുക്ക് ഈ ഭൗതിക ലോകത്ത് ഭഗവാനെ എവിടെയൊക്കെ കാണാം, ദർശിക്കാം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു തുടങ്ങുകയാണ് ഈ അധ്യായം മുതല്. ഈ അധ്യായം ജ്ഞാന യോഗം. അതായത് ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ആരാണ്, ഞാൻ എന്തിനാണ് ഇവിടെ വന്നത് അല്ലെ, മരണശേഷം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, ആത്മാവ് എന്താണ്, പരമാത്മാവ് ആരാണ്, ഭഗവാൻ ആരാണ്, ഇങ്ങനെയുള്ള ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണ്, ഇതൊക്കെയുള്ള അറിവാണ് എന്ത് ജ്ഞാനം എന്ന് പറയുന്നത്. ഇനി വിജ്ഞാനം എന്താണ്? ഈ അറിവിനെ, അതായത് തിയറിറ്റിക്കലായ ഈ നോളജിനെ പ്രാക്ടിക്കൽ ആക്കുക, അതാണ് വിജ്ഞാനം. അത് പ്രാവർത്തികമാക്കുക, നമ്മുടെ ജീവിതത്തിലെ പ്രാവർത്തികമാക്കുന്നതിനെയാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ഈ അധ്യായം 7ാമത്തെ അധ്യായം വിജ്ഞാന യോഗം. ഒന്നാമത്തെ ശ്ലോകം, 7ാമത്തെ അധ്യായത്തിലെ 1ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനാഃ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാജ്ഞാസ്യസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അപ്പോ ഭഗവാൻ അർജുനനോട് എന്താ പറയുന്നത്? നീ കേൾക്കൂ അല്ലെ, അതായത് ശ്രവണമാണിത് അല്ലെ, തച്ഛൃണു, എന്നെ കേൾക്കൂ, എന്നിൽ നിന്ന് കേൾക്കൂ, ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയുന്നതാണ് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം അല്ലെ. അപ്പോ എന്നെ കുറിച്ച് എനിക്ക് മാത്രമാണ് പൂർണ്ണമായിട്ട് പറഞ്ഞു തരാൻ സാധിക്കുക. അതുപോലെ ഭഗവാനെ കുറിച്ച് മറ്റൊരാൾ പറയുന്നതും ഭഗവാൻ തന്നെ പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോ ഭഗവാനെ കുറിച്ച് എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി, അതായത് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തോടുകൂടി ഭഗവാനിൽ ആസക്തമായ മനസ്സോടുകൂടിയും യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി. എന്താണ് സംശയങ്ങള്? ഭഗവാൻ ആരാണ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണോ, ഇങ്ങനെയുള്ള സംശയങ്ങളുണ്ട് നമുക്ക് അല്ലെ. അങ്ങനെയുള്ള സംശയങ്ങൾ നീങ്ങി ഭഗവാനെ അറിയുന്നത് എങ്ങനെയാണെന്ന് ഭഗവാൻ ഈ അധ്യായത്തില് പറഞ്ഞു തരാൻ തുടങ്ങുകയാണ്. ശൃണ്വതാം സ്വകതാം കൃഷ്ണഃ പുണ്യശ്രവണ കീർത്തനഃ ഹൃദ്യന്തസ്തോ ഹ്യഭദ്രാണി വിധുനോതി സുഹൃത്സതാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. ഇത് ശ്രീമദ് ഭാഗവതത്തിലെ ശ്ലോകമാണ്. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മം അത്രേ. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാ ശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പോ ഇത് ശ്രീമദ് ഭാഗവതത്തിലെ ശ്ലോകമാണ്. എന്താണ് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്?
കൃഷ്ണനെ കുറിച്ച് അല്ലെ, ശൃണ്വതാം സ്വഗതാം കൃഷ്ണ, ഭഗവാന്റെ കഥകൾ അല്ലെ, സ്വകഥാ കൃഷ്ണ, ഭഗവാന്റെ കഥകള് കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും, ശൃണ്വതാം അല്ലെ കേൾക്കുന്നതും, ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും. അതായത് ഭഗവാൻ നേരിട്ട് ഭഗവാനെ കുറിച്ച് പറയാണ് അല്ലെ, ശ്രീമദ് ഭഗവത്ഗീതയില് ഭഗവാൻ തന്നെയാണ് സംസാരിക്കുന്നത്, ഭഗവാന്റെ വാണിയാണ്. അതൊക്കെ തന്നെയും എന്താണ്, ഒരു പുണ്യകർമ്മം അത്രേ. അതായത് ഭഗവാന്റെ സേവനമാണിത്, വെറും ഒരു പുണ്യകർമ്മം മാത്രമല്ല, ഭഗവത് സേവനം കൂടിയാണ്. നമ്മള് ശ്രവണം എന്ന ഒരു സേവന കർമ്മമാണ് ചെയ്യുന്നത്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഒരു ഹിതകാരിയായ സുഹൃത്തിനെ പോലെ, അവരുടെ അഭ്യുദയകാംക്ഷി, നേരത്തെ പറഞ്ഞു അല്ലെ ഒരു ശ്ലോകത്തില്, അവരുടെ അഭ്യുദയകാംക്ഷി ആയിട്ട് എന്ത് ചെയ്യുന്നു, ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം ആ ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതിലൂടെ ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അതാണ് പറയുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ? നമുക്കറിയാം, നമ്മൾ ഈ ഭൗതിക ലോകത്ത് നമ്മളെ ആരെങ്കിലും നല്ലത് പറയുന്നത് നമുക്കും സന്തോഷാണ് അല്ലെ. അതുപോലെയാണോ ഭഗവാന്റെ കാര്യത്തിൽ ഭഗവാന് എല്ലാരും എന്നെ പുകഴ്ത്തി പറയൂ, അപ്പോ ഞാൻ സന്തോഷിക്കും, നിങ്ങൾക്ക് നല്ലത്? അതല്ല. ഭഗവാൻ ശരിക്കും പറഞ്ഞ എന്താണ്, നമ്മുടെ പുകഴ്ത്തലോ നമ്മുടെ സ്തുതിയോ ഒന്നും തന്നെ ഭഗവാന് ആവശ്യമില്ല. ഭഗവാൻ ആരാണ്? ആത്മാരാമനാണ് ഭഗവാൻ അല്ലെ. ഭഗവാന് ഈ പുറത്തുനിന്നുള്ള ഒന്നിന്റെ ആവശ്യവും ഭഗവാന് സന്തോഷിക്കാനില്ല. പക്ഷേ ഭഗവാനെ അങ്ങനെ സന്തോഷിപ്പിക്കുമ്പോ നമുക്ക് എന്താ ഗുണം കിട്ടുന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് ഗുണം കിട്ടുന്നത്? നമ്മൾ ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് വിട്ടുപോവാണ് ചെയ്യുന്ന പോലെ നമുക്ക് ഈ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് തന്നെ അറിയാം. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നാല് നമ്മൾ അതിനെക്കുറിച്ച് തന്നെ വീണ്ടും വീണ്ടും ചിന്തിച്ച് അങ്ങോട്ട് പോകാൻ തുടങ്ങും. പിന്നെ അത് മാത്രമാവും നമ്മുടെ മെമ്മറിയിൽ ഉണ്ടാവുക. അതുപോലെ ഈ ഭൗതിക ലോകത്തെ എല്ലാ കാര്യങ്ങളും എന്താണ്, നമ്മളെ ബന്ധിപ്പിക്കുന്നതാണ്. ഇവിടെ നമുക്ക് ഗുണമല്ല ചെയ്യാതെ ദോഷമാണ് നമുക്ക് ചെയ്തു തരാം. പക്ഷേ ഭഗവാനെ കുറിച്ചുള്ള കഥകൾ ശ്രവിക്കുമ്പോൾ എന്താണ്, നമുക്ക് ഈ ഭൗതികമായ മാലിന്യങ്ങളൊക്കെ പോയി നമ്മളെ പവിത്രീകരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ഭഗവത് കഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ഭക്തനെ പവിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. അത് ഭഗവാന് എന്തെങ്കിലും വേണ്ടത് കൊണ്ടോ ഭഗവാൻ അങ്ങനെ ഒരു സ്വയം പുകഴ്ത്തൽ ആഗ്രഹിക്കുന്നത് കൊണ്ടോ ഒന്നുമല്ല. പിന്നെന്താണ്, നമ്മൾ ഈ ഭൗതികമായ കാര്യങ്ങൾ നമുക്ക് എന്തായാലും എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നേ മതിയാവും. ചിന്തിച്ചു നോക്കിയാൽ നമുക്കറിയാം, ഒന്നും ചിന്തിക്കാതെ ഇരിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല അല്ലെ. ഈ ഭൗതിക ലോകത്തിലുള്ള കാര്യങ്ങളെ കുറിച്ച്, വ്യക്തികളെ കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മൾ അതിൽ ബന്ധനത്തിൽ പോവുകയാണ് ചെയ്യുക. അതേസമയം ഭഗവാന്റെ കാര്യങ്ങൾ പറയുമ്പോ നമ്മുടെ ഉള്ളിൽ ആ ഭഗവാന്റെ ക്വാളിറ്റിയാണ് വന്നെന്നറിയുന്നത് അല്ലെ. ഭഗവാൻ എന്താണ്, ആനന്ദത്തിന്റെ എന്ന് പറഞ്ഞ പോലെ എല്ലാ ക്വാളിറ്റിയുടെയും സംഭരണിയാണ് ഭഗവാൻ അല്ലെ. എല്ലാ നന്മയുടെയും സംഭരണിയായിട്ടുള്ള ഭഗവാന്റെ ക്വാളിറ്റി നമ്മളിലേക്കും കൂടെ പകർന്നു വരികയാണ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു എന്താണ്, കൃഷ്ണന്റെ നാമവും കൃഷ്ണനും രണ്ടും തമ്മിൽ ഒരു വ്യത്യാസം ഇല്ല അല്ലെ. ഭഗവാനെ കുറിച്ച് നമ്മൾ പറയുമ്പോഴും നമ്മൾ കേൾക്കുമ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോഴും ഒക്കെ നമ്മുടെ ഉള്ളിൽ അപ്പൊ എന്താണ് നടക്കുന്നത്, പവിത്രീകരണമാണ് നടക്കുന്നത്. അതിന്റെ കാരണം ഭഗവാൻ അങ്ങനെ ഒരു ആവശ്യം ഉള്ളത് കൊണ്ടല്ല, നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കും. ഭഗവാൻ തന്നെയാണ് നമ്മുടെ നാട്ടിൽ അല്ലെ. ഭഗവാന്റെ നാമം ജപിക്കും, നമ്മുടെ നാട്ടിൽ ഭഗവാൻ തന്നെയാണ് വരുന്നത്. അങ്ങനെ അതുകൊണ്ടാണ് നമ്മുടെ ചിന്തയും അവബോധവും മനസ്സും എല്ലാം അല്ലെ, എല്ലാ ഇന്ദ്രിയങ്ങളും പവിത്രീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. എന്ന് വെച്ചാൽ എന്താണ്, ഓരോ ജീവാത്മാവിന്റെ ഉള്ളിലും എന്താണ് ഉള്ളത്, യഥാർത്ഥത്തില് കൃഷ്ണഭക്തിയാണ്. കാരണം എന്തുകൊണ്ടാണ്, നമ്മൾ യഥാർത്ഥത്തിൽ ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള ഒരു അംശമാണ് അല്ലെ. നമ്മൾ അവിടെ നിന്ന് വിട്ടുപോയി ഇവിടെ വന്നു പെട്ടു അല്ലെ. ഇവിടെ വന്നപ്പോ ആരാണ്, നമ്മളെ മായയാണ് നമ്മളെ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിൽ നിന്ന് മറച്ചു പിടിക്കുന്നത്. നമ്മുടെ പല പല ഭൗതികമായ ആഗ്രഹങ്ങൾ, നമ്മൾ എത്രയോ ജന്മം എടുത്ത് ചെയ്ത കർമ്മങ്ങളും ഒക്കെയാണ് നമ്മളെ ഭഗവാനിൽ നിന്ന് അകറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തോ ഒരു പുണ്യം എപ്പോഴോ ചെയ്തതിന്റെ ഒരു പുണ്യത്തിന്റെ ഫലത്താലാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ, ഭഗവാന്റെ കാരുണ്യവും ഗുരുവിന്റെ കാരുണ്യം കിട്ടുമ്പോഴാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. എപ്പോഴാണ്, ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോ, ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോ, ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോ, ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യുമ്പോ ഓരോ ജീവാത്മാവിന്റെ ഉള്ളിലും ഉറങ്ങിക്കിടക്കുന്ന ഭഗവത് ചിന്ത അല്ലെ, ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയമായ ജ്ഞാനം തനിയെ വളർന്നു വരും എന്നാണ് പറയുന്നത്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേതി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ
ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പോ ഇവിടെ ഭഗവാൻ തന്നെ ഇത് പറഞ്ഞു തരാണ് അല്ലെ. നമ്മൾ വിചാരിക്കും നമ്മുടെ ഭഗവത്ഗീത ക്ലാസ് മറ്റെന്തെങ്കിലും ഇപ്പോ ഒരു യോഗ ക്ലാസ്സോ അല്ലെങ്കിൽ അത് എന്താണ് മൈൻഡ് മാനേജ്മെന്റ് അല്ലെങ്കിൽ മോട്ടിവേഷൻ സ്പീക്കിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരുപാട് പേര് ഇതിനകത്ത് കയറി വരുമായിരുന്നു അല്ലെ. ഇതിപ്പോ ഭഗവത്ഗീത ആയതുകൊണ്ട് എന്താണ് ആർക്കും വലിയ താല്പര്യമില്ല. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അപ്പോ എത്രയോ പേരുടെ മുന്നിലൂടെ നമ്മുടെ ഈ ഭഗവത്ഗീത 18 ഡേയ്സ് കോഴ്സ് കടന്നു പോയിട്ടുണ്ടാവും. പക്ഷെ അവർക്ക് ആർക്കും എന്താണ് ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ല. ആകെ രജിസ്റ്റർ ചെയ്തത് തന്നെ എത്രയാണ്, 200 പേരാണ്. അങ്ങനെ 200 പേര് രജിസ്റ്റർ ചെയ്തിട്ട് ഇപ്പൊ ക്ലാസ്സിൽ കയറിയിരിക്കുന്ന എത്ര പേരാണ്, വളരെ കുറച്ച് പേരാണ് അല്ലെ. അതാണ് ഇവിടെ ഭഗവാൻ തന്നെ വ്യക്തമാക്കി പറയാണ്, ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ വരുന്നവർക്കും മുഴുവനായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നതുപോലെ തന്നെ ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നവർക്ക് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ശ്രമിക്കുന്നവരിൽ പോലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നില്ല. ആയിരക്കണക്കിന് ആളുകളിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഒരാളുകളുടെ 1000 ആളുകൾ ചേരുമ്പോൾ അതിൽ ഒരാൾക്ക് മാത്രമാണ് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരു അവസരം, ഒരു സാധ്യത കിട്ടുന്നത് എന്നാണ് ഭഗവാൻ തന്നെ പറയുന്നത്. ഇവിടെ നമുക്ക് കാണാം എല്ലാവരും കുറെ പേരുണ്ടല്ലേ, പക്ഷെ എല്ലാവരും അവനവൻ്റെതായ എക്സസൈസ് ചെയ്യാം, അവർക്ക് മറ്റു പല ഗ്യാതറിങ്ങിനും സാധിക്കുന്നുണ്ട്, സമയം കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഭഗവത്ഗീത മനസ്സിലാക്കാൻ, ഭഗവാനെ കുറിച്ച് അറിയാൻ അവർക്ക് സമയം കിട്ടുന്നില്ല. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ, സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപുമാനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഇത് ബ്രഹ്മസംഹിതയിലുള്ള ശ്ലോകാണ്, 1ാമത്തെ ശ്ലോകാണിത്. ഇവിടെ പറയുന്നത് എന്താണ്, ഈശ്വര പരമ കൃഷ്ണ, ഭഗവാൻ ശ്രീകൃഷ്ണനാണ് പരമമായ ഈശ്വരൻ അല്ലെ, പരമപുരുഷനായ ഭഗവാൻ. സച്ചിദാനന്ദ, സത്ത് ചിത്ത് ആനന്ദ വിഗ്രഹമാണ് ആര്, ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനാണ് എല്ലാ അനാദിരാദിർ ഗോവിന്ദ സർവ കാരണം അതായത് സർവ കാരണങ്ങൾക്കും കാരണഭൂതൻ. അതായത് കാരണങ്ങൾ നമുക്ക് പലതും കാണും അല്ലെ, പക്ഷെ കാരണം ആരാണ്, ഭഗവാനാണ്, ആദിപുരുഷനായ ഗോവിന്ദൻ. ആ ആദിപുരുഷനായ ഗോവിന്ദനാണ് എല്ലാ കാരണങ്ങളുടെയും കാരണം. ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്നവർ ഉദ്ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തിമാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിനു വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്, ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ലെ. നമുക്കറിയാം ഭക്തി ഇല്ലാത്തവർ എന്താ പറയാ, ബ്രഹ്മമാണ്, ഭഗവാൻ പറയുന്ന വ്യക്തിയില്ല, അങ്ങനെയൊക്കെ അവർ ഇങ്ങോട്ട് കുറെ ഇത് പറയും അല്ലെ, കുറെ ന്യായങ്ങൾ പറയും. പക്ഷെ അവരൊന്നും അറിഞ്ഞുകൊണ്ടല്ല പറയുന്നത്, അവർ മനസ്സിലാക്കാതെയാണ്. അവരുടേതായ ഒരു ഊഹാപോഹത്തിൽ മാത്രമേ അവർക്ക് സംസാരിക്കാൻ സാധിക്കുള്ളൂ. കാരണം ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ ഭക്തി എന്ന് പറയുന്നത് അത്യാവശ്യം വേണ്ടുന്ന ഒരു സംഗതിയാണ്. പിന്നെ ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് നമ്മൾ ഉദ്ഘോഷിക്കും. നമുക്ക് മനസ്സിലാവും, നമ്മളിപ്പോ നാമം ജപിക്കുകയോ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് പറയുകയോ ഭഗവാന്റെ കഥകൾ കേൾക്കുകയോ ഒക്കെ ചെയ്യുമ്പോ മറ്റുള്ളവർ പറയും, അതായത് ഭൗതികതയിൽ ഇരിക്കുന്നവർ പറയും, ഓ ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, വെറുതെ ഒരു ജപമാലയിൽ ജപിക്കാൻ എന്താ പ്രയാസം, വളരെ നിഷ്പ്രയാസം ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ് എന്ന് പറയവര് അല്ലെ. നമ്മൾ ചെയ്യുന്ന പണിയാണ് വളരെ കടുപ്പമുള്ള പണി. അതായത് അവർ ഭൗതികമായിട്ട് ഇനിയും സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും അല്ലെ. അതാണ് ഏറ്റവും കട്ടിയുള്ള പണി, അതൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, ഇത് ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ എന്ന് ചിന്തിക്കും അവര് അല്ലെ. അവർ പറയുകയും ചെയ്യും അങ്ങനെ. അപ്പൊ അവര് പറയും ഇത് എളുപ്പമുള്ള വഴിയാണ്, അതായത് ഈ ഭക്തി ചെയ്യുന്നത് അത് കുറെ വയസ്സാകുമ്പോ ചെയ്യാം, ഇപ്പോഴൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അന്നേരം എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും എന്ന് അവര് ഉദ്ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തിമാർഗം ഇത്രയും നിഷ്പ്രയാസമെങ്കിൽ എന്തിനവര് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോ അഭക്തന്മാർക്ക് എന്താണ്, നമ്മൾ രാവിലെ 4 മണിക്ക് ഉറങ്ങി എണീറ്റ് അതൊക്കെ വളരെ സിമ്പിൾ ആണെന്ന് പറയുന്നവർക്ക് പക്ഷെ സാധിക്കില്ല. 4 മണിക്ക് എണീറ്റ് പിന്നെ മംഗളാരതി ചെയ്യുക, അതുപോലെ നാമം ജപിക്കുക, ഒരു 2 മാല ജപിക്കുമ്പോഴേക്ക് തന്നെ അവർക്ക് മടുപ്പ് വരും. പക്ഷെ നമ്മൾ ഇന്ന് നാമം ജപിക്കുന്നത് സിമ്പിൾ ആണെന്ന് പുറത്തുനിന്ന് നോക്കി പറയുമ്പോൾ അവർക്ക് തോന്നും, പക്ഷെ യഥാർത്ഥത്തിൽ അവരത് ചെയ്യുമ്പോഴാണ് അവർക്ക് അത് ചെയ്യാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് അവർക്ക് ചെയ്യാൻ സാധിക്കാത്തത്, അവർ അഭക്തന്മാരാണ്, അവർക്ക് ഭഗവാനിൽ വിശ്വാസം ഇല്ല, ഭഗവാനാണ് ആശ്രയം എന്നുള്ള തോന്നുന്നുമില്ല. എല്ലാം എന്റെ കഴിവ് കൊണ്ടാണ്, ഞാൻ നേടേണ്ടതാണ്, എനിക്ക് വേണ്ടിയുള്ളതാണ് എന്നുള്ള ഒരു ചിന്തയില് അവർ ജീവിക്കുകയാണ് ഈ ലോകത്ത് അല്ലെ.
ഏഴാമത്തെ അധ്യായത്തില് 4-ാമത്തെ ശ്ലോകം. ഭൂമിരാപോ നലോ വായുഃ ഖം മനോ ബുദ്ധിരേവ ച അഹങ്കാരമിതീയം മേ ഭിന്നാ പ്രകൃതിരഷ്ടധാ. അപ്പൊ ഇവിടെ ഭൗതിക പ്രകൃതിയെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. നമ്മൾ ആദ്യം പറഞ്ഞു ഭഗവത്ഗീതയിൽ 5 വിഷയങ്ങൾ പറയുന്നതിൽ ഒന്നാണ് ഭൗതിക പ്രകൃതി. ഇപ്പൊ ഭൗതിക പ്രകൃതി എന്താണ്? എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ്. അപ്പൊ ഭഗവാന്റെ തന്നെ ശക്തിയാണ് എന്റെ ഭൗതിക പ്രകൃതി. ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ് കേട്ടോ. ഭഗവാന്റെ അധമ ശക്തിയാണ് ഭൗതിക പ്രകൃതി. അത് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ ബഹിരംഗ ശക്തി, അതായത് അധമ ശക്തി, ഉത്കൃഷ്ടമായതല്ല അധമമായ ശക്തിയാണ് എന്ത്? ഭൗതിക പ്രകൃതി. ഇങ്ങനെയുള്ള ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ഇങ്ങനെയുള്ള 8 എണ്ണം അടങ്ങുന്നതാണെന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഏഴാമത്തെ അധ്യായത്തിൽ 5-ാമത്തെ ശ്ലോകം. അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാം മഹാബാഹോ യേദം ധാര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടെ ഉണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പോ ഭൗതിക പ്രകൃതി എന്താണ്? ഭഗവാന്റെ തന്നെ ശക്തിയാണെന്ന് പറഞ്ഞു അല്ലെ. ചിലര് പറയും ഭൗതിക പ്രകൃതി മിഥ്യയാണ്, ഇല്ലാത്തതാണ് എന്ന് പറയും. പക്ഷെ ഭഗവാന്റെ തന്നെ ശക്തിയാണതെന്ന് ഭഗവാൻ പറയുമ്പോൾ അതെങ്ങനെ മിഥ്യയാവും? ഇതൊരിക്കലും മിഥ്യയല്ല അല്ലെ. അതെന്താണ്? അത് നശ്വരമാണ്, പെട്ടെന്ന് നശിച്ചു പോകുന്നതാണ്. പക്ഷെ ഇല്ലാത്ത ഒന്നല്ല ഭൗതിക പ്രകൃതി പറയുന്നത്. അത് ഭഗവാന്റെ ശക്തി ആയതുകൊണ്ട് തന്നെ അത് ഉള്ളതാണ്. ഇവിടെ ഭഗവാൻ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടി ഉണ്ട്. അതായത് ഭൗതിക പ്രകൃതി എന്താണ്? അധമ ശക്തിയാണ്. പിന്നെ ഉള്ളത് ഒരു ഉത്കൃഷ്ട ശക്തി. അതെന്താണ്? ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ ജീവഗണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും അല്ലെ, ജീവാത്മാക്കള്. അതായത് എല്ലാ ജീവനുള്ള ചരങ്ങളും, അതായത് വൃക്ഷങ്ങളുണ്ട്, പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്, മനുഷ്യരുണ്ട്, അതുപോലെ എല്ലാ ജീവജാലങ്ങളും, ജീവനുള്ള എല്ലാം ഉള്ളതാണ് എന്ത്? ജീവഗണങ്ങൾ അല്ലെ. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ കടന്നു പോകണം നമുക്കൊരു മനുഷ്യജന്മം കിട്ടാനായിട്ടെന്ന്. അപ്പോ ഈ കാണുന്ന എല്ലാ ജീവജാലങ്ങളും ആരെയാണ് ചൂഷണം ചെയ്യുന്നത്? ഭഗവാന്റെ അധമ പ്രകൃതിയായിട്ടുള്ള, അധമ ശക്തിയായിട്ടുള്ള ഭൗതിക പ്രകൃതിയാണ് ചൂഷണം ചെയ്ത് ജീവിക്കുന്നത് അല്ലെ. ജീവാത്മാക്കൾ എന്ന് പറയുന്നത് ഉത്കൃഷ്ട പ്രകൃതിയാണ്. ഉത്കൃഷ്ട പ്രകൃതി അഥവാ തടസ്ഥ ശക്തി എന്ന് പറയുന്നുണ്ട് പർപ്പോട്ടില്. അതായത് തടസ്ഥ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാൻ അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഉത്കൃഷ്ടമായതാണ്, ഭൗതിക പ്രകൃതിയേക്കാൾ ഉത്കൃഷ്ടമായിട്ടുള്ളതാണ് ജീവാത്മാക്കള്. പിന്നെ അതിലും ഉത്കൃഷ്ടമായിട്ടുള്ളതാണ് ആധ്യാത്മിക ലോകത്തുള്ളത് കേട്ടോ. അന്തരംഗ ശക്തി, ഭഗവാന്റെ അന്തരംഗ ശക്തി എന്ന് പറയുന്നത് ഇതിപ്പോ മിഡിലാണല്ലേ ഉള്ളത്. അധമ പ്രകൃതി, അധമ ശക്തിയാണ് ഭൗതിക പ്രകൃതി. പിന്നെ മിഡിലിൽ നിൽക്കുന്ന തടസ്ഥ ശക്തിയാണ് അഥവാ ഉത്കൃഷ്ട ശക്തിയാണ് ജീവാത്മാക്കള്. ഈ ജീവാത്മാക്കള് നമ്മുടെ ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്താണ് ജീവിക്കുന്നത്. 7-ാമത്തെ ശ്ലോകം. മത്തഃ പരതരം നാന്യാ കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഇവിടെ പലതരം എന്നാണ് എഴുതിയിരിക്കുന്നത്, പരതരം എന്നാണ്. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പോ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് അർജുനന്. നമ്മൾ പറഞ്ഞു ഭഗവാനെ അതായത് കാണാത്ത ഭഗവാനെ എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്, ആ ഭഗവാനെ എന്തുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല, ഇതൊക്കെ ഭഗവാൻ നമുക്ക് കുറച്ചായിട്ട് ഇപ്പൊ വെളിപ്പെടുത്തി തന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഭക്തിയോഗ എന്നുള്ള ആ ഒരു പോർഷനിലാണ് ഉള്ളത്. അതായത് 7-ാമത്തെ അധ്യായം മുതൽ 12-ാമത്തെ അധ്യായം വരെ ഭക്തിയോഗയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. നമുക്ക് ഭഗവാനെ കാണാൻ ഓരോരോ വഴികൾ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ് ഈ ഭൗതിക ലോകത്ത്. അപ്പോ ഭഗവാൻ പറയുന്നു എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. അപ്പൊ പിന്നെ എന്താണ് അർത്ഥം? ഭഗവാനാണ് ഏറ്റവും ടോപ്പ് മോസ്റ്റ് നിൽക്കുന്നത് അല്ലെ. ഭഗവാനാണ് എല്ലാറ്റിന്റെയും നിയന്ത്രകനായിട്ടുള്ള ഭഗവാൻ തന്നെ പറഞ്ഞു തരാണ്. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. നമുക്ക് ഇവിടെ കാണാം അല്ലെ ഒരു മുത്തുമാല. ആ മുത്തുമാല ഏതിലാണ് കോർത്തിരിക്കുന്നത്? ഒരു നൂലിന് മിഡിൽ ഒരു നൂലുണ്ടല്ലേ. പക്ഷേ ആ നൂലിനെ നമുക്ക് എവിടെയെങ്കിലും കാണാൻ സാധിക്കുന്നുണ്ടോ? മുത്ത് മാത്രമാണ് കാണാൻ സാധിക്കുന്നത് അല്ലെ.
അതുപോലെയാണ് ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കാത്തത്. നമ്മൾ ബാക്കിയെല്ലാം കാണും, പക്ഷെ ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഭഗവാനെ കാണാൻ സാധിക്കാത്തത്? എല്ലാറ്റിന്റെയും ഉള്ളില് എങ്ങനെയാണോ ഒരു മാലയുടെ ഉള്ളിൽ നൂല് കിടക്കുന്നത്, അതുപോലെയാണ് നമ്മളൊക്കെ ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോ നമുക്ക് അതുകൊണ്ടാണ് ഭഗവാനെ കാണാൻ സാധിക്കാത്തത്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിലും ഭഗവാനെ ദർശിക്കാം, അല്ലെ? നമ്മള് നേരത്തെ 5-ാമത്തെ അധ്യായത്തിൽ ഒരു ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചു, വിദ്യ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവി ഹസ്തിനി ശുനി ചൈവശുപാക്കേച്ച പണ്ഡിത സമദർശിന. അപ്പോ പണ്ഡിതനായിട്ടുള്ള ഒരു വ്യക്തി എല്ലാവരുടെ ഉള്ളിലും ഭഗവാനെയാണ് ദർശിക്കുന്നത് എന്നതുപോലെ ഭഗവാൻ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ഏതുപോലെയാണ് ഒരു മുത്തുമാലയുടെ ഉള്ളിൽ എങ്ങനെയാണോ നൂല് ഇരിക്കുന്നത്, അതുപോലെ ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലും, എല്ലാറ്റിന്റെ ഉള്ളിലും, ജീവൻ ഉള്ളതും ജീവൻ ഇല്ലാത്തതുമായിട്ടുള്ള ചരമായിട്ടുള്ളതും അചരമായിട്ടുള്ളതുമായ എല്ലാറ്റിന്റെ ഉള്ളിലും ഭഗവാൻ ഉണ്ട്. പക്ഷെ ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കാത്തത്, ഈ നൂല് കാണാൻ സാധിക്കാത്തത് പോലെയാണെന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോഹോ പ്രണവഃ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. അപ്പോ ഇതിലും ഭഗവാൻ പറഞ്ഞു തരാണ് ഭഗവാനെ കാണാനുള്ള വഴികൾ. എന്താണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്? ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അപ്പോ നമ്മള് വെള്ളം നല്ല ദാഹിച്ചിരിക്കുമ്പോൾ നമുക്ക് വെള്ളം കുടിച്ചാൽ എന്താണ്? നല്ലൊരു ആശ്വാസം കിട്ടും, അല്ലെ? ആ ആശ്വാസം നമുക്ക് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? ജലത്തിന്റെ രസമായിട്ട് ആരിയ്ക്കുന്നുണ്ട്? അതിനകത്ത് ഭഗവാൻ ഉണ്ട്, അല്ലെ? നമുക്ക് അവിടെ ഭഗവാനെ കാണാൻ സാധിക്കുമോ? ഇല്ല. നമ്മള് ആ വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് എന്താണ്? ആശ്വാസം ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ദാഹശമനം വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം കിട്ടുന്നുണ്ട്. അതിന്റെ കാരണം ആ ജലത്തിലെ രസമായിട്ട് ഭഗവാനുണ്ട്. സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം, സൂര്യനും ചന്ദ്രനും ഒക്കെ ആകാശത്ത് ഉദിച്ചു വരുമ്പോൾ നമുക്ക് അതിൽ പ്രകാശം വരും, അല്ലെ? ആ പ്രകാശം ആരെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്? ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഭഗവാൻ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഈ സൂര്യചന്ദ്രന്മാരാകട്ടെ, ഇവരൊക്കെ എന്താണ്? നമ്മളെപ്പോലെ ഒരു വ്യക്തിയാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഭഗവാൻ കൊടുക്കുന്ന ഐശ്വര്യമാണ് ഈ കാണുന്ന, നമ്മൾ ഈ എക്സ്പീരിയൻസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും. അതുകൊണ്ടാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത് ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും ഞാനാണ്. അതായത് ഇവർക്കൊന്നും സ്വന്തമായിട്ട് പ്രകാശിക്കാൻ സാധിക്കില്ല. സൂര്യനോ ചന്ദ്രനോ ആവട്ടെ സ്വയം പ്രകാശിക്കാൻ സാധിക്കില്ല. പിന്നെ ഭഗവാൻ ആ കഴിവ് കൊടുത്തത് കൊണ്ടാണ് അവർ പ്രകാശിച്ച് നമുക്ക് പ്രകാശം തരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരിലെ ഈ സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും ഭഗവാൻ തന്നെയാണ്. വേദമന്ത്രങ്ങളിലെ പ്രണവവും, പ്രണവം എന്ന് പറഞ്ഞാൽ എന്താണ്? ഓംകാരം, അല്ലെ? വേദമന്ത്രങ്ങളിലെ ഓംകാരവും ആകാശത്തിലെ ശബ്ദവും. അപ്പൊ ശബ്ദം എന്ന് പറയുന്നത് ആകാശത്തിന്റെ ഗുണമാണെന്നാണ് പറയുന്നത്. അങ്ങനെ ആകാശത്തിന്റെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അപ്പോ പുരുഷനിലെ പുരുഷത്വവും ആരാണ്? ഭഗവാന്റെ റെപ്രസെന്റേഷൻ ആണ്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ, ഇതൊക്കെ നമുക്ക് കൺമുന്നിൽ കാണാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്, അല്ലെ? സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം നമുക്ക് കാണാം, വേദങ്ങളിലെ പ്രണവം എല്ലാവരും ചൊല്ലുന്നതാണ് ഓംകാരമൊക്കെ, അല്ലെ? ആകാശത്തിലെ ശബ്ദം, നമ്മൾ ഈ സംസാരിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഈ ശബ്ദം, ഇത് എങ്ങനെയാണ് വരുന്നത്? ഈ സ്പേസിലൂടെയാണ് വരുന്നത്. സയൻസ് പഠിച്ചവർക്കറിയാം, എനിക്ക് അത്ര അറിയില്ല. അപ്പോ ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും, അതായത് പുരുഷനിലുള്ള പുരുഷത്വം, അതും ഭഗവാന്റെ റെപ്രസെന്റേഷൻ ആണെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ആരെ ഓർക്കാൻ സാധിക്കണം? ഭഗവാനെ ഓർക്കാൻ സാധിക്കണം, അല്ലെ? ഇതൊക്കെ നമ്മൾ സ്ഥിരം കാണുന്നതാണ്. വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് നല്ല സന്തോഷം കിട്ടാറുണ്ട്. സൂര്യന്റെയും ചന്ദ്രന്റെയും പ്രകാശം നമ്മൾ ആവശ്യം പോലെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെ? നന്നായിട്ട്. പിന്നെ വേദമന്ത്രങ്ങളിലെ പ്രണവം നമ്മൾ കേൾക്കാറുണ്ട്, ആകാശത്തിലെ ശബ്ദം. നമ്മൾ അതുകൊണ്ടാണ് എല്ലാവരും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അല്ലെ? പുരുഷന്റെ പൗരുഷവും നമുക്കറിയാം. പക്ഷേ ഇവിടെ ഒന്നും നമ്മൾ ആരെ കാണാറില്ല, ഭഗവാനെ ചിന്തിക്കാറില്ല, കാണാറില്ല. എന്തുകൊണ്ടാണ്? നമുക്ക് ആ ഒരു ജ്ഞാനം കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പൊ ഇവിടെ ഭഗവത്ഗീതയിൽ നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ ഭഗവാൻ പറഞ്ഞു തരാൻ തുടങ്ങുകയാണ്. അപ്പൊ നമുക്ക് ഭഗവാനെ കാണാൻ, എക്സ്പീരിയൻസ് ചെയ്യാം. ആദ്യം ഭഗവാനെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുന്നതിന് മുമ്പ് നമ്മളെ ഭഗവാനെ മനസ്സിലാക്കണം, ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കണം. പിന്നെയും നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ, അല്ലെ? അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ഓരോന്നിലും ഭഗവാനെ കാണാനുള്ള ഒരു അറിവ് നമുക്ക് പകർന്നു തരാണ്. ബീജം മാം സർവഭൂതാനാം സനാതനം നിർബുദ്ധിമതാമസ്മി തേജസ്വിനാമഹം. ഹേ കുന്തിപുത്ര, സർവ ജീവജാലങ്ങളുടെയും ആദിബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ. അപ്പോ സർവ ജീവജാലങ്ങളുടെയും ആദിബീജം ഭഗവാനാണ്. അതായത്
ഭഗവാനാണ്. ഒരു അച്ഛന്റെയും അമ്മയുടെയും കുട്ടിയായിട്ട് ജനിക്കുന്നത് ഒരു ശരീരം മാത്രമാണ് അല്ലെ. ഒരു ജീവാത്മാവ് ആരുടെ അംശമാണ്? ശാശ്വത അംശമാണ്, ഭഗവാന്റെ ശാശ്വത അംശമാണ്. ആ ജീവാത്മാവിനെ ഈ ഭൗതിക ലോകത്ത് വന്ന് പലതും ആസ്വദിക്കണം എന്നുള്ളൊരു ആഗ്രഹം, ഭഗവാനിൽ നിന്ന് വേറിട്ട് നിന്ന് ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഭഗവാനിൽ നിന്ന് വേറിട്ട് നമ്മളൊക്കെ ഈ ഭൗതിക ലോകത്ത് വന്ന് പതിച്ചത്. പക്ഷേ എന്നിരിക്കലും നമ്മളുടെയൊക്കെ ആദ്യ ബീജം ഒറിജിന് ആരാണ്? ഭഗവാൻ തന്നെയാണ് അല്ലെ. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ബീജം മാം സർവഭൂതാനം. എല്ലാ ജീവാത്മാക്കളും ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. നമുക്ക് പിന്നെ നല്ല വ്യക്തികൾ മാത്രമെന്നല്ല, എല്ലാവരും അല്ലെ. ചീത്ത ആളുകളായാലും ഇനിയിപ്പോ മോശം മൃഗങ്ങളായാലും എല്ലാം ആരിൽ നിന്നാണ് വന്നിട്ടുള്ളത്? ഒറിജിൻ സർവഭൂതാന, ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. നമ്മള് നല്ലത് മാത്രം ഭഗവാനിൽ നിന്ന് വരുന്നത് അങ്ങനെയല്ല. നമ്മൾക്കറിയാം നല്ലതും ചീത്തയും വരുന്നത് എങ്ങനെയാണ്? പ്രകൃതി ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യത. അതായത് പ്രകൃതിയിലെ ത്രിഗുണങ്ങളിൽ പെട്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രവൃത്തി ആരുടേതല്ല? ജീവാത്മാവിന്റെ പ്രവൃത്തിയല്ല അല്ലെ. ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങള് നമ്മുടെ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മളെ അങ്ങനെ ഓരോന്നിന് വലച്ച് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് പല കർമ്മങ്ങളും. അതുകൊണ്ട് തന്നെ ജീവാത്മാവിന്റെ ഒറിജിൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാനാണ്. ജഡശരീരം മാത്രമാണ് ആരിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്? മാതാപിതാക്കളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. പിന്നെയോ വിധി പാർത്ഥ സനാതനം, അതായത് എല്ലാ ജീവാത്മാക്കളും സനാതനമാണ്, അതായത് ഒരിക്കലും നശിക്കാത്തവരാണ് എന്ന് ഭഗവാൻ പറയാണ് അല്ലെ. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ. അപ്പോ നല്ല ബുദ്ധിയുള്ള ആൾക്കാരെ നമുക്ക് ഇവിടെ കാണാം. അവരുടെ ബുദ്ധിയുടെ പിന്നിൽ ആരാണ്? ഭഗവാൻ കൊടുത്ത ബുദ്ധിയാണ് അവർക്കുള്ളത് അല്ലെ. അപ്പൊ ആ ബുദ്ധിയും ഭഗവാൻ തന്നെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നെയോ അവരുടെ ശക്തിയും അതുപോലെ തേജസ്വികളുടെ തേജസ്സും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഇതൊന്നും ആരുടെ സ്വന്തമല്ല? ഈ പറയുന്ന ജീവാത്മാവിന്റെയോ അല്ലെങ്കിൽ ആ ജീവാത്മാവ് കൊണ്ടു നടക്കുന്ന ശരീരത്തിന്റെയോ സ്വന്തമല്ല അല്ലെ. ബുദ്ധി ആവട്ടെ, തേജസ് ആവട്ടെ, ശക്തി ആവട്ടെ, ഇതൊക്കെ ആരിൽ നിന്ന് വന്നിട്ടുള്ളതാണ്? ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അതിലൊക്കെ അങ്ങനെയുള്ള, അതായത് ഒരു സ്പെഷ്യൽ ക്വാളിറ്റി കാണുന്ന ഏതൊരു വ്യക്തിയിലും എന്താണ്? ഭഗവാന്റെ ഒരു ക്വാളിറ്റിയാണ് ആ വ്യക്തിയിൽ ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കി അവിടെ ഭഗവാനെ ദർശിക്കാൻ നമുക്ക് സാധിക്കണം. ഇത് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത് അല്ലെ. ഒരു ഗർഭസ്ഥ ശിശുവിനെ എങ്ങനെയാണ് ആ അമ്മയും അച്ഛനും അറിയുന്നത്? അതായത് ആ കുട്ടീനെ കാണാൻ സാധിക്കില്ല, പക്ഷെ കുട്ടി ഉണ്ടെന്ന് അവർക്ക് അറിയാം അല്ലെ. അതുപോലെയാണ് ഭഗവാൻ ഓരോന്നിലും എങ്ങനെയാണ് ഭഗവാൻ ഉള്ളത്? ഭഗവാനെ കാണാനുള്ള ഓരോ അവസരം നമുക്ക് പറഞ്ഞു തരാണ് ഭഗവാൻ ഭഗവാനെ കുറിച്ച്. 7-12 ശ്ലോകം. യേ ചൈവ സാത്വികാ ഭാവാ രാജസാസ്താമസാശ്ചയേ മത്ത ഏവേദി താൻ വിദ്ധി നത്വഹം തേഷു തേ മയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ, എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പോ ഇവിടെ ഭഗവാൻ എല്ലാ ഗുണങ്ങളെ കുറിച്ചും പറയാണ്. സത്ത്, രജസ്, തമസ് എല്ലാ അവസ്ഥയും ഭഗവാന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. അപ്പോ ഇതെല്ലാം ഈ സത്താവട്ടെ, രജസാവട്ടെ, താമസിക്കാവട്ടെ എല്ലാം ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. പക്ഷെ അതുകൊണ്ടത് നല്ലതാണെന്നല്ല. ഭഗവാൻ പക്ഷെ എന്താണ്? അതിന് അധീനനല്ല, അതീതനാണ്. ഭഗവാനിൽ നിന്ന് വന്നതായത് കൊണ്ട് തന്നെ ആ പറയുന്ന ഗുണങ്ങൾക്കൊന്നും തന്നെ ഭഗവാനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല, ഭഗവാനെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ എല്ലാ ഗുണങ്ങളും ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാം ഭഗവാൻ നിലകൊള്ളുന്നു, പക്ഷെ അത് ഭഗവാനെ ബാധിക്കുന്നില്ല. 7-14 ശ്ലോകം. ദേവി ഹേഷാ ഗുണമയീ മമ മായാ ദുരത്യയാ മാമേവ യേ പ്രപദ്യന്തേ മായാമേതാം തരന്തി തേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല, എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്കത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ എങ്ങനെയാണ് ഇനി ഈ പ്രകൃതി, അതായത് ഇതിനെ എങ്ങനെയാണ് തരണം ചെയ്യാന്നാണ് പറഞ്ഞു തരുന്നത്. അതായത് ഈ 3 പ്രകൃതി ഗുണങ്ങളാണ് നമ്മളെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നത് അല്ലെ. പക്ഷെ ആരെയാണ് ഈ പ്രകൃതി ഗുണങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? അതാണ് ഇവിടെ പറയുന്നത്. 3 പ്രകൃതി ഗുണങ്ങളടങ്ങി എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല, അതിനെ അതിജീവിക്കാൻ ആരെ കൊണ്ടും സാധിക്കില്ല, എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഭഗവാന് സമർപ്പിക്കുമ്പോ, നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോ ഭഗവാന്റെ അധീനതയിലാണ് ആരുള്ളത്? ഈ 3 ഗുണങ്ങൾ ഉള്ളത് അല്ലെ. ഭഗവാനെ അനുസരിച്ച് നിൽക്കുന്നവരാണ് ആര്?
ഈ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങളും ഉള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഭൗതിക പ്രകൃതിയിലെ ഗുണങ്ങള് ഭഗവാനെ സമർപ്പിക്കുന്നവരെ ബാധിക്കില്ല. അപ്പൊ ഭഗവാൻ തന്നെ അതിനെ നിയന്ത്രിക്കും അല്ലെ. ഭഗവാന്റെ ഭക്തന്മാരുടെ കാര്യത്തിൽ ഭഗവാനാണ് തീരുമാനം എടുക്കുന്നത്. അപ്പൊ ഭഗവാന്റെ അധീനതയിലുള്ള ഭൗതിക പ്രകൃതിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റില്ല. 7:15 നമാം ദുഷ്കൃതിനോ മൂഢാഃ പ്രപദ്യന്തെ നരാധമാഃ മായയാപഹൃതജ്ഞാനാഃ ആസുരം ഭാവമാശ്രിതാഃ. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യ അധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായ അസുരന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പോ ഭഗവാനെ ആശ്രയിക്കാത്ത, അതായത് ഭഗവാനെ ആശ്രയിക്കാത്ത 4 കൂട്ടരെ കുറിച്ചാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. ആരൊക്കെയാണ്? ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യ അധമന്മാരും. മനുഷ്യ അധമന്മാർ എന്ന് പറഞ്ഞാൽ ആരാണ്? മനുഷ്യരാണ് അവര്, പക്ഷെ അധമനാണ്. അത് എന്തുകൊണ്ടാണ്? അധമ പ്രവൃത്തിയാണ് അവർ ചെയ്യുന്നത്, അല്ലാണ്ട് അധമ കുലത്തിൽ ജനിച്ചത് കൊണ്ടല്ല കേട്ടോ. ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കാത്തത് അധമമായിട്ടുള്ള ബുദ്ധി, അതായത് അവരുടെ കർമ്മങ്ങൾ ചീത്തയായതുകൊണ്ടാണ് മനുഷ്യാധമന്മാർ എന്ന് പറയുന്നത്. മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരും പിന്നെയോ നിരീശ്വരരുമായിട്ടുള്ളവര്, അങ്ങനെയുള്ള അസുരന്മാര് ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. മൂഢന്മാർ ആരാണ്? മൂഢന്മാർ ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണിവർ. പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം അവർക്ക്. ഭഗവാന് വേണ്ടി അത് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. ഇതിനുള്ള മികച്ച ഉദാഹരണം കഴുതയാണ്. അപ്പോ ഒരു കഴുതയെ പോലെ ഉള്ളവരാണ് മൂഢന്മാർ എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ് അവർ. നമുക്കറിയാം ഈ ഭൗതിക ലോകത്ത് പിന്നെ സ്വന്തം ബന്ധങ്ങൾക്ക് വേണ്ടിയും എല്ലാറ്റിനും വേണ്ടിയും ഒരു ഭയങ്കരമായി കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അവരുടെ പ്രത്യേകത എന്താണ്? ഇങ്ങനെ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് അവരുണ്ടാക്കുന്ന ഫലം അത് അവർക്ക് സ്വയം അനുഭവിക്കണം. അവര് പറയും, ഞാൻ ഇന്നയാൾക്ക് വേണ്ടിയാണ് സാക്രിഫൈസ് ചെയ്യാണ് ചെയ്തത്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, പണം ഉണ്ടാക്കി, ഇന്നയാളെ വളർത്തല്ലേ, അല്ലെങ്കിൽ അനിയനെ വളർത്തി, അല്ലെങ്കിൽ അനിയത്തിയെ വളർത്തി. പക്ഷെ അവര് തിരിച്ചെന്തോ എക്സ്പെക്ട് ചെയ്തിട്ടാണ്. അതുകൊണ്ടാണ് അവർ സ്വയം ഫലം അനുഭവിക്കുന്നത്. നമ്മള് പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് ഇത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. നമ്മൾ ഈ പറയുന്നത് ശരിയല്ല, നമ്മൾ അധ്വാനിക്കുന്നത് നമുക്ക് വേണ്ടിയല്ല, നമ്മളെ ബന്ധുക്കൾക്ക് വേണ്ടിയാണെന്ന് നമ്മൾ പറയല്ലേ. പക്ഷെ നമ്മളെ ബന്ധുക്കൾക്ക് വേണ്ടിയാണെങ്കിൽ പോലും ചെയ്യുന്നത് നമ്മൾ അവരിൽ നിന്നൊരു റിസൾട്ട്, ഒരു റിട്ടേൺ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അവർ നമ്മളെ ബഹുമാനിക്കണം, അല്ലെങ്കിൽ അവർ നമ്മളെ ഇത്രയും ത്യാഗം ചെയ്തിട്ടുള്ളതാണെന്ന് പറഞ്ഞ് നമ്മളെ ഒരുപാട് സ്നേഹിക്കണം, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിയുടെ മുഴുവൻ ഫലവും ആർക്ക് അനുഭവിക്കണം? നമുക്ക് തന്നെ അനുഭവിക്കണം എന്ന് തോന്നുന്നവരെയാണ് ഭഗവാൻ മൂഢന്മാർ എന്ന് പറയുന്നത്. അപ്പോ അത് ഭഗവാന് വേണ്ടി സമർപ്പിക്കാൻ അവര് തയ്യാറാവണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവർക്ക് ഈ മൂഢന്മാർ എന്നുള്ള കാറ്റഗറിയിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റുള്ളൂ. അതുവരെ അവര് മൂഢന്മാർ തന്നെയാണ്. ഇതിനുള്ള ഉദാഹരണം കഴുതയാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത് അല്ലെ. നരാധമന്മാർ എന്ന് പറഞ്ഞാൽ എന്താണ്? നരൻ എന്നാൽ മനുഷ്യൻ, അധമൻ ഏറെ താണവനും. ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും മുക്തി നേടാം. പക്ഷേ നിർഭാഗ്യവശാൽ ഇത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കുന്നു. അപ്പൊ അധമമായ പ്രവൃത്തി ചെയ്യുന്ന മനുഷ്യനാണെങ്കിൽ പോലും അവർക്ക് അത്ര വരെ എന്താണ്? ഈ ശരീരമാണ് ഞാൻ എന്നുള്ള ബോധത്തിൽ ഉള്ളത് കൊണ്ടാണ് അവർ അത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത് അല്ലെ. ആ ബോധം മാറിക്കഴിഞ്ഞാൽ അവർക്കും എന്താണ്? ഭക്തനാവാനുള്ള അവസരമുണ്ട്. പക്ഷെ അത് അറിയണമെങ്കിൽ അവർ എന്ത് ചെയ്യണം? ഭഗവത്ഗീത ശ്രവിക്കണം അല്ലെ. ഭഗവത്ഗീത ശ്രവണം കൊണ്ട് അത്തരത്തിലുള്ള നരാധമന്മാർക്ക് പോലും മുക്തി നേടാം എന്നാണ് പറഞ്ഞു തരുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ ഇത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കുന്നു. അവർക്കതിന് സമയമില്ല. അവർക്ക് ഈ ഭൗതിക ലോകത്ത് പലതും നേടിയെടുക്കാൻ വേണ്ടി ഓടി നടക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭഗവത്ഗീത കേൾക്കാൻ സമയമില്ല. അപ്പൊ അത് കേൾക്കാൻ വിസമ്മതിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല അല്ലെ. നരാധമന്മാർ എന്ന പൊസിഷനിൽ നിന്ന് ഇംപ്രൂവ് ചെയ്യാൻ സാധിക്കുന്നില്ല. ദുഷ്കൃതികൾ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരാണ്. മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. മായാശക്തി അവരെ വഴിതെറ്റിക്കുകയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഇത് നമുക്ക് ഉദാഹരണമായിട്ട് പറയാം. കുറെ തിയറിറ്റിക്കൽ ആയിട്ട് ഭഗവാനെ കുറിച്ച് പഠിക്കുന്ന കുറെ പേരുണ്ട്. അങ്ങനെയുള്ളവര് പഠിച്ചു കഴിഞ്ഞാൽ പോലും അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാനോ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനോ സാധിക്കാറില്ല. അപ്പൊ ദുഷ്കൃതികൾ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരാണ് എന്നാണ് പറയുന്നത്. അവരുടെ ജ്ഞാനം അപഹരിച്ചിട്ടുണ്ട്? മായ അപഹരിച്ചിട്ടുണ്ട്. മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ ഭൗതിക ശക്തി, അതായത് അവർക്ക് പുറത്ത് കടക്കാൻ ഭഗവത് സേവനം ചെയ്യാത്തിടത്തോളം എന്താണ് നമ്മൾ എന്ത് ജ്ഞാനം ഉണ്ടാക്കിയിട്ടും അത് വെറും സമയം പാഴാക്കലാണെന്ന് പറയുന്നുണ്ട് അല്ലെ. ഭഗവാനെ കുറിച്ച്
ഉള്ള അറിവ് ഭഗവത് സേവനത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ, ആ അറിവ് ഉണ്ടായിട്ടും നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ ആ അറിവ് കൊണ്ട് പ്രയോജനമില്ല. ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. മായാശക്തി അവരെ വഴിതെറ്റിക്കുകയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ മായാശക്തിയാണ് അവരെ വഴിതെറ്റിക്കുന്നത്. എന്തുകൊണ്ടാണ് മായാശക്തി അവരെ വഴിതെറ്റിക്കുന്നത്? അവർ ഭഗവാനെ ആശ്രയിക്കാത്തത് കൊണ്ട് അല്ലെ. നേരത്തെ ഭഗവാൻ പറഞ്ഞു തന്നത് അല്ലെ, എന്നെ ആശ്രയിക്കുന്നവർക്ക് ഭഗവാൻ ഈ മായയിൽ നിന്ന് പുറത്തു കിടക്കാം, അല്ലാത്തവർക്ക് മായയിൽ നിന്ന് പുറത്തു കിടക്കാൻ സാധിക്കില്ല. ദുരത്യയാന്നാണ് ഭഗവാൻ പറയുന്നത്. ആസുര സ്വഭാവികൾ അഥവാ ആസുരം ഭാവം ആശ്രിതർ ആണ് നാലാമത്തെ ദുഷ്കൃതികൾ. ഇവർ തികച്ചും നാസ്തികരാണ്. അവർക്ക് ഭക്തിയില്ല എന്നല്ല, ഭഗവാൻ വിശ്വാസം ഇല്ല. നാസ്തികർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ വിശ്വാസം ഇല്ലാത്ത ആളുകളാണ് അല്ലെ. ആസുര സ്വഭാവികൾ എന്ന് പറയുന്നത് നാലാമത്തെ കൂട്ടരാണ്, ദുഷ്കൃതികളാണ്. ഇവര് തികച്ചും നാസ്തികരാണ്, ഭഗവാൻ വിശ്വാസം ഇല്ലാത്ത ആളുകളാണ്. 16 ശ്ലോകം. ചതുർവിധാ ഭജന്തേ മാം ജനാസു കൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഇപ്പോ കഴിഞ്ഞ ശ്ലോകത്തില് എന്താ പറഞ്ഞത്? 4 പേര് ഭഗവാനെ ഭജിക്കുന്നില്ല. ഇനിയുള്ള 4 പേര് എന്താണ്? ഭഗവാനെ ഭജിക്കുന്നവരാണ്. ആരൊക്കെയാണ് ആ 4 പേര്? അവരെ ഭഗവാൻ എങ്ങനെയാ വിളിക്കുന്നത്? സുകൃതികൾ എന്നാണ് വിളിക്കുന്നത് അല്ലെ. നേരത്തെ ദുഷ്കൃതികൾ എന്ന് പറഞ്ഞു അല്ലെ. ദുഷ്കൃതികളായ 4 കൂട്ടര് ഭഗവാനെ ആശ്രയിക്കുന്നില്ല പറഞ്ഞു. ഇവിടെ ഭഗവാനെ ആശ്രയിക്കുന്ന 4 കൂട്ടരെ സുകൃതികൾ എന്നാണ് പറയുന്നത്. ഈ സുകൃതികൾ ആരൊക്കെയാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പോ ഇതിപ്പോ എല്ലാവരും ഈ കാറ്റഗറിയിൽ അല്ലെ. ദുഃഖിതൻ എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള ദുഃഖമായി. നമ്മളിപ്പോ അർജുനൻ ദുഃഖിതനായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലെ. ദുഃഖിതൻ, ധനകാംക്ഷി, പണം ആഗ്രഹിക്കുന്നയാള്. പിന്നെയോ ജിജ്ഞാസു, എന്താണ് സത്യം എന്ന് അന്വേഷിക്കുക അല്ലെ. എന്തോ അറിയാനുള്ള ഒരു ആകാംക്ഷ. ജിജ്ഞാസ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അറിയാനുള്ള ഒരു ആകാംക്ഷ. എന്തിനെ കുറിച്ച് അറിയാനുള്ള ആകാംക്ഷ? എന്താണ് പരമസത്യം, ആരാണ് ഭഗവാൻ എന്നൊക്കെ അറിയാനുള്ള ആഗ്രഹം. ഞാൻ ആരാണ്, ഞാൻ എന്തിനാണ് ഈ ഭൗതിക ലോകത്ത് വന്നത്, എന്തുകൊണ്ടാണ് ഞാൻ മരിക്കുന്നത്, മരിച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങോട്ടാ പോവാ, ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടി എവിടെ നിന്ന് വരുന്നു അല്ലെ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹമുള്ള ആളാണ് ആര്? ജിജ്ഞാസു ആയിട്ടുള്ള ആള്. പിന്നെ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ആ ജിജ്ഞാസുവും ജ്ഞാനിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ജിജ്ഞാസുവിന് അറിയില്ല അല്ലെ, സത്യത്തെ അന്വേഷിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ജ്ഞാനി എന്താണ്? പരമസത്യത്തെ മനസ്സിലാക്കി ഇനി ആ ഭഗവാനെയാണ് അന്വേഷിക്കുന്നത് അല്ലെ. ഭഗവാനാണ് പരമസത്യം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു ആ വ്യക്തി ജ്ഞാനിയായി. ഇനി ആ ഭഗവാനെ അറിയണം, ഭഗവാനെ ഭജിക്കണം അല്ലെ. ഭക്തനായി മാറണം, ജ്ഞാനിയായി ഭക്തനാവണം. അതാണ് ജ്ഞാനി. അങ്ങനെ 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുന്നത്. അവര് സുകൃതികളാണെന്ന് ഭഗവാൻ പറയാണ്. ഇവിടെ കാണിക്കുന്നുണ്ട് കുറച്ച് പിക്ചേഴ്സ്, നമുക്ക് കാണാം. എക്സാമ്പിൾ ആണ് ഇവിടെ. നമുക്ക് ഗജേന്ദ്രനാണിത്. ഗജേന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പൂർവ്വജന്മത്തില് ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിരുന്നു. അദ്ദേഹം പിന്നെ രാജ്യമൊക്കെ ഉപേക്ഷിച്ച് ഭഗവത് സേവനമാണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കി എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോയി തപസ് ചെയ്യാൻ വേണ്ടി, തപസ്സല്ല ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അഗസ്ത്യമുനി വന്നിട്ട് അദ്ദേഹത്തിന്റെ മുന്നിൽ എത്തിയപ്പോ അദ്ദേഹം അറിഞ്ഞില്ല, അദ്ദേഹം ധ്യാനത്തിലായിരുന്നു, ഭഗവാനെ ധ്യാനിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ അഗസ്ത്യമുനിക്ക് ദേഷ്യം വന്ന്, എന്നെ റെസ്പെക്ട് ചെയ്യുന്നില്ല പറഞ്ഞ് ഈ ഒരു ആനയായി മാറട്ടെ അങ്ങനെ പറഞ്ഞ് ശപിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഗജേന്ദ്രൻ ഒരു ആനയായി മാറി കുറെ വർഷങ്ങളോളം ജീവിച്ചു. എന്നിട്ട് ഒരു ദിവസം ആ ആനയുടെ ഭാര്യയും മക്കളും കൊച്ചുമക്കളും എല്ലാം ആയിട്ട് ഇങ്ങനെ ഒരു പുഴയുടെ അവിടെ പോയി കുളിക്കാൻ ഇറങ്ങി. പുഴയിൽ ഇറങ്ങി കുളിക്കാൻ ഇറങ്ങിയപ്പോ ഈ ആനയുടെ കാലില് ഒരു മുതല വന്ന് കടിച്ചു. ആ മുതലയും പൂർവ്വജന്മത്തില് ഒരു എന്താ പറയാ ഗന്ധർവനായിരുന്നു പൂർവ്വജന്മത്തില്. അതും ഒരു ശാപം കിട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഭക്തനായിട്ടുള്ള ആളാണ് ആര്? ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് അല്ലെ. അദ്ദേഹത്തിനെയാണ് ആനയായിട്ട് വരേണ്ടി വന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ ആനയുടെ കാലിലാണ് ആര് കടിച്ചത്? ആ മുതല കടിച്ചത്. അങ്ങനെ കടിച്ചപ്പോ ആനയ്ക്ക് ശക്തി എവിടെയാണ്? കരയിലാണ് അല്ലെ. മുതലയ്ക്ക് ശക്തി കൂടുതൽ വെള്ളത്തിലും. അങ്ങനെ ആ മുതല പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ ആർക്ക് സാധിച്ചില്ല? ആനയ്ക്ക് സാധിച്ചില്ല. 1000 വർഷങ്ങളോളം അങ്ങനെ നിന്നു എന്നാണ് പറയുന്നത് ആ മുതലയുടെ വായ്ക്കകത്ത് ഈ കാല് പെട്ടിട്ട്. കാരണം ആനയ്ക്ക് വെള്ളത്തിൽ ശക്തി കുറയുന്നു, മുതലയ്ക്ക്
ശക്തി കൂടുകയും ചെയ്യുന്നു വെള്ളത്തിൽ. അങ്ങനെ അവസാനം ഗജേന്ദ്രനെ പൂർവ്വജന്മത്തിൽ ചെയ്ത ആ ഭക്തിയുത സേവനം പെട്ടെന്ന് ഓർമ്മ വരികയും അവിടെ കിട്ടിയ ഒരു താമര, അതായത് നമുക്കറിയാം പുഴയിലൊക്കെ താമര ഉണ്ടാവും അല്ലെ, അതിൽ കിട്ടിയ ഒരു താമര പിന്നെ ഓഫർ ചെയ്തുകൊണ്ട് ഭഗവാൻ സ്തുതിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോ ആനയാണെങ്കിൽ പോലും അതിന് സംസാരിക്കാൻ സാധിച്ചു. പെട്ടെന്ന് അതിന് പൂർവ്വജന്മത്തിൽ ചെയ്ത ആ ഭക്തിയുത സേവനം ഓർമ്മ വന്നത് കൊണ്ട് അതിന് ഭഗവാനെ സ്തുതിക്കാൻ സാധിച്ചപ്പോൾ തന്നെ ഭഗവാൻ ഗരുഡന്റെ പുറത്തേറി ഗരുഡാരൂഢനായിട്ട് അവിടെ വന്നു. ഗജേന്ദ്രനും മോക്ഷം കൊടുത്തു. അതുപോലെ അദ്ദേഹത്തിന്റെ ഭക്തനായിട്ടുള്ള ഗജേന്ദ്രന്റെ കാലിലാണ് ആര് കടിച്ചത്? മുതല അല്ലെ. അതുകൊണ്ട് മുതലയെ അപ്പൊ തന്നെ സുദർശന ചക്രം കൊണ്ട് വധിക്കുന്നു. പക്ഷെ അതിനും മോക്ഷം കിട്ടുകയാണ് ചെയ്യുന്നത്, ഗജേന്ദ്രനും മോക്ഷം കിട്ടുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്കറിയാം. ദ്രൗപദിയും എന്താണ് ആർത്തയായിട്ടാണ് അല്ലെ വസ്ത്രാക്ഷേപ സമയത്ത് ഭഗവാനെ ആശ്രയിക്കുന്നത്. ദുഃഖത്തോടു കൂടിയാണ് വിളിക്കുന്നത് അല്ലെ. ഇനി ഇവിടെ നമുക്ക് ധ്രുവ മഹാരാജാവാണ് ഈ കുട്ടി. ധ്രുവ മഹാരാജാവ് ധനകാംക്ഷിയായിട്ടാണ്, പണം ആഗ്രഹിച്ച് അച്ഛനേക്കാളും പ്രപിതാമഹനായിട്ടുള്ള ബ്രഹ്മാവിനേക്കാളും ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു രാജ്യം വേണം, എനിക്ക് നല്ല പദവി വേണം എന്ന് ആഗ്രഹിച്ചു. അങ്ങനെയാണ് ഭഗവാനെ ആശ്രയിക്കുന്നത്. ഭഗവാൻ അവൻ ആഗ്രഹിച്ചതും കൊടുത്തു, പിന്നെ ഭഗവാനുള്ള ഭക്തിയും കൊടുത്തു. ഇവർക്കൊക്കെ ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? ഭക്തി കൊടുക്കുന്നുണ്ട്. ഇവരൊക്കെ ഓരോരോ സിറ്റുവേഷൻസിൽ. അപ്പൊ ആ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് ഭഗവാനെ ആശ്രയിക്കാനുള്ളൊരു ഉപാധി മാത്രമാണ്. ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണ് ഈ പറഞ്ഞ ഭൗതികമായിട്ടുള്ള യാതൊന്നും ആവശ്യം ഉണ്ടാവില്ല അല്ലെ. ആ ഒരു സിറ്റുവേഷൻ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വരുമ്പോ നമ്മൾ ഭഗവാനെ ആശ്രയിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണത് ഉപയോഗിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം വാട്ടികയാണ്, അതായത് വേദവ്യാസനും അദ്ദേഹത്തിന്റെ പത്നി വാട്ടികയുമാണിത്. അവരുടെ ഗർഭപാത്രത്തില് 12 വർഷമാണ് ശുകദേവ ബ്രഹ്മർഷി ഇരുന്നത്. ശുകദേവ ബ്രഹ്മർഷി എന്ന് പറഞ്ഞാൽ ശുക എന്ന് പറഞ്ഞൊരു തത്തയാണ്, ജാത്രാണിയുടെ തത്തയാണ്. അതും ഒരു ശാപം കിട്ടിയാണ് ഭൗതിക ലോകത്തേക്ക് വന്നത്. അപ്പൊ ഭൗതിക ലോകത്തെ മായ പിടിക്കും എന്ന് പറഞ്ഞ് പുറത്തേക്ക് വന്നതേ ഇല്ല. ആ കാലത്തൊക്കെ അവർക്ക് സാധിക്കുമായിരുന്നു അങ്ങനെ ഗർഭം ഹോൾഡ് ചെയ്ത് വെക്കാൻ, അതായത് 12 വർഷമൊക്കെ ഹോൾഡ്. ഇന്നത്തെ നമ്മുടെ ബുദ്ധിയിൽ ചിന്തിക്കുമ്പോൾ അതൊക്കെ എങ്ങനെ സാധിക്കും അല്ലെ. 10 മാസം കഴിഞ്ഞാൽ പിന്നെ ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. 12 വർഷമാണ് അവര് ഹോൾഡ് ചെയ്തത്. അപ്പൊ പുറത്തേക്ക് വന്നില്ല ശുകദേവ ബ്രഹ്മർഷി. അപ്പൊ ഭഗവാൻ സ്വയം പറഞ്ഞു, ഇനി നീ മായയിൽ പെടില്ല, നീ വന്നോളൂ എന്ന് പറഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് ശുകദേവ ബ്രഹ്മർഷി പുറത്ത് വരുന്നതും. വന്ന ഉടനെ അച്ഛനെ അമ്മയൊന്നും തിരിഞ്ഞു പോലും നോക്കാതെ പോവുകയാണ് ചെയ്തത്. അത്രയും എന്താ പറയാ മുക്താത്മാവായിരുന്നു ആര്? ശുകദേവ ബ്രഹ്മർഷി. ഇവിടെ പരീക്ഷിത് മഹാരാജാവ് ആരാണ്? ജിജ്ഞാസു ആണ് അല്ലെ. അറിയാൻ ആഗ്രഹമുള്ള ആൾ. അദ്ദേഹം ശുകദേവ ബ്രഹ്മർഷിയിൽ നിന്നാണ് ശ്രീമദ് ഭാഗവതം കേൾക്കുന്നത്. അതുപോലെ ശുകദേവ ബ്രഹ്മർഷി ആരാണ്? ജ്ഞാനിയാണ്, ഭഗവാനെ കുറിച്ച് അറിഞ്ഞിട്ടുള്ള ആളാണ്. ഇവിടെ ശ്രീരാമന്റെ അടുത്ത് സഖ്യത്തിന് വന്നിട്ടുള്ളത് ആരാണ്? സുഗ്രീവനാണ് അല്ലെ. സുഗ്രീവനും എന്താണ് ആർത്തൻ എന്നുള്ള ഇതിൽ അവര്, കാരണം ഭാര്യ നഷ്ടപ്പെട്ടു, രാജ്യം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിച്ച് ഭഗവാനെ സഹായിക്കാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു അഗ്രിമെന്റ് ആണ്. ഇവിടെ നമുക്ക് കാണാം ജിജ്ഞാസു ആണ്, അതായത് എന്താണ് ഹരികൃഷ്ണ മണിഭൂഷണ മാതാജി എന്തായിരുന്നു അത്? അത് എവിടെയാണ് സ്ഥലം? നൈമിഷാരണ്യത്തില് ശൗനകാദി മഹർഷിമാരും അവരുടെ കൂടെയുള്ള മഹർഷിമാര്, അതായത് ഭഗവാന്റെ ജ്ഞാനം ഭാഗവതം കേൾക്കാൻ വേണ്ടി ഇരുന്ന ആൾക്കാരാണ്. ഇവരും ജിജ്ഞാസുക്കളാണ്, അതായത് ഭഗവാനെ കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ള ആളുകളായിരുന്നു. ഇങ്ങനെ ഓരോ കാറ്റഗറിയിലുള്ള ഇതാണ് ഇവിടെ എക്സാമ്പിൾ ആയിട്ട് കാണിച്ചു തന്നിരിക്കുന്നത്. 7ാമത്തെ അധ്യായത്തില് 19ാമത്തെ ശ്ലോകം. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭഃ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. പ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പോ ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണ് ജ്ഞാനവാനായ വ്യക്തി ഭഗവാനെ കുറിച്ച്, സർവജ്ഞൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാം അറിയുന്നവൻ അല്ലെ. ആ ജ്ഞാനവാനായ വ്യക്തിക്ക് എല്ലാം അറിയുന്നു, അതായത് ഭഗവാനെ കുറിച്ച് അറിഞ്ഞാൽ എല്ലാം അറിഞ്ഞു അല്ലെ. അപ്പൊ അങ്ങനെ എത്രയോ അസംഖ്യം, അതില് 1, 2, 3, 7 അങ്ങനെ ഒന്നും പറയുന്നില്ല അല്ലെ. അസംഖ്യം, എണ്ണമില്ലാത്തത്ര ജനന മരണങ്ങൾക്ക് ശേഷമാണ് ജ്ഞാനവാനായിട്ടുള്ള, അതായത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തി സർവജ്ഞനായി മാറുന്നതും
കാരണങ്ങൾക്കും കാരണഭൂതനും സർവ്വവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്പോ എല്ലാ കാരണങ്ങൾക്കും കാരണമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി ആ ജ്ഞാനിയായിട്ടുള്ള വ്യക്തി ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. അങ്ങനെയുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണെന്നാണ് ഭഗവാൻ പറയുന്നത്. വാസുദേവൻ, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ എന്ന് തിരിച്ചറിയുന്ന ആളുകള് വളരെ കുറവാണ് എന്ന് ഭഗവാൻ പറയുന്നു. കാമൈസ്തൈസ്തൈർഹൃദജ്ഞാനാഃ പ്രപദ്യന്ത്യന്യദേവതാഃ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയാ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഭൗതിക ആഗ്രഹങ്ങൾ അല്ലെ, ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ, അതായത് എനിക്ക് ഭൗതികമായ ഐശ്വര്യങ്ങൾ ഇനിയും ഇനിയും വേണം എന്ന് ആഗ്രഹിക്കുന്നവരെ ആരെയാണ് ആശ്രയിക്കുന്നത്? ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിക്കുന്നു എന്ന് പറയുന്നത്? നമുക്കറിയാം, നമ്മളിപ്പോ അയ്യപ്പന്റെ മണ്ഡലകാല സമയമാണല്ലേ, അവിടെ പോണെങ്കിൽ കുറെ നിയമങ്ങളുണ്ടല്ലേ, അവർക്ക് എന്താണ് വ്രതം എടുക്കണം, അത് അങ്ങനെ ഒരുപാട് നിയമങ്ങളുണ്ട്. അതൊക്കെ അനുസരിച്ച് കൊണ്ടാണ് അവരെവിടെ പോകുന്നത്? ആ ഭഗവാന്റെ അടുത്തേക്ക് അല്ലെ, ആ ഒരു ദേവന്റെ അടുത്തേക്ക് പോകുന്നത്. അങ്ങനെ പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അങ്ങനെ പല നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ചുകൊണ്ട് പല റെസ്ട്രിക്ഷൻസും ചെയ്തുകൊണ്ട് അവര് വേറെ അന്യദേവന്മാരെ ആരാധിക്കുന്നു. പക്ഷെ ഭഗവാൻ ആരാണ്? ഭഗവാൻ ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല അല്ലെ. നമ്മൾ മനസ്സുകൊണ്ട് വിളിച്ചാൽ പോലും ഭഗവാൻ വിളി കേൾക്കും. ഭഗവാൻ ഒന്നിനും ഒരു നിബന്ധനയും നിയമവും ഒന്നും പറയുന്നില്ല. പക്ഷെ എന്നിരിക്കൽ പോലും അവർക്ക് എന്തുകൊണ്ടാണ് അവർ ഭഗവാനെ ആശ്രയിക്കാതെ അന്യദേവന്മാരെ ആശ്രയിക്കുന്നത്? അവര് ഭൗതികമായ ആഗ്രഹങ്ങൾ. ഭഗവാൻ ആരാണ്? ഭഗവാൻ മുകുന്ദനാണ് അല്ലെ. ഭഗവാൻ എന്താണ്? ഭൗതികമായിട്ടുള്ള ഒന്നും തന്നെ കൊടുക്കാൻ ഭഗവാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ ഭൗതികമായിട്ട് ഓരോ കാര്യങ്ങളും നമുക്ക് തന്നു കഴിഞ്ഞാൽ നമ്മള് ഇവിടെ തന്നെ ആ ഒരു ഭൗതിക ബന്ധനത്തിൽ തന്നെ നിന്ന് പോകും. ശരിക്കും നമുക്ക് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു കുട്ടിയെ നഷ്ടപ്പെട്ട ഒരു അച്ഛനും അമ്മയും അല്ലെ, അവരെന്താ ചെയ്യുക? ആ കുട്ടി പുറത്ത് കുട്ടി അവരുടെ അടുത്ത് നിന്ന് വിട്ടു പോവുകയാണ് ചെയ്യുന്നത്. ആ കുട്ടിയെ തിരിച്ചു പിടിക്കാൻ അവർ എന്തും ചെയ്യും അല്ലെ. ആ കുട്ടിയെ ഡിസ്റ്റർബ് ചെയ്തിട്ട്, അതായത് അവർക്ക് ആ കുട്ടി നിൽക്കുന്നിടത്ത് അവന് ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ അവർ അച്ഛന്റെ അമ്മയുടെ അടുത്തേക്ക് തിരിച്ചു വരും എന്ന് ആര് വിചാരിക്കും? അച്ഛനും അമ്മയും വിചാരിക്കും. അതുപോലെ ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് ആര്? നമ്മളൊക്കെ, അതായത് ജീവാത്മാക്കളായിട്ടുള്ള നമ്മളൊക്കെ ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. ഭഗവാനിൽ നിന്ന് വേറിട്ട് വന്ന് നിൽക്കുകയാണ് ഇവിടെ ഈ ഭൗതിക ലോകത്ത്. അപ്പൊ നമുക്കിവിടെ ഭൗതികമായ ഐശ്വര്യങ്ങൾ തന്ന് നമ്മൾ ഇവിടെ സുഖമായിട്ട് ഇരിക്കണം എന്നല്ല ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ഭഗവാന്റെ മക്കളെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകണം എന്നാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് കൊടുക്കില്ല. അപ്പോ അതുകൊണ്ട് മനുഷ്യരെന്താ ചെയ്യുന്നത്? ഭഗവാനെ ആശ്രയിക്കാതെ അന്യദേവന്മാരെ ആശ്രയിക്കുന്നു. നമ്മൾ നേരത്തെ കണ്ടു, ധ്രുവ മഹാരാജാവ് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടായിട്ട് തന്നെയാണെങ്കിൽ കൂടിയും ഭഗവാനെ ആശ്രയിച്ചു. അങ്ങനെയുള്ളവർക്ക് ആ ഒരു ബുദ്ധി, അതായത് ഭഗവാനെ ആശ്രയിക്കാനുള്ള ബുദ്ധിയും ഭഗവാൻ തന്നെ തരണം. അത് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ഡിസയറിനനുസരിച്ചാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെയുള്ള ആളിന് എന്ത് കൊടുക്കും ഭഗവാൻ? ഭൗതികമായ ഐശ്വര്യവും പിന്നെ അതിൽ നിന്ന് ഡിറ്റാച്ച്മെന്റ് ആയിട്ട് ഭഗവാനിലേക്ക് പോകാനുള്ള അവസരവും ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ കൊടുക്കും. ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് ധ്രുവ മഹാരാജാവ് കേട്ടോ, നമ്മളെ പോലെയല്ല. അതുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെ കൊടുക്കുന്നത്. അന്ധവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം. ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്താ യാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും അത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. അപ്പോ മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത് എന്നാണ് പറയുന്നത്. അല്പമേധസ, അതാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. നമുക്കിവിടെ മൂഢൻ എന്ന് കാണുന്നില്ല. അല്പമേധസ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മേധസ് എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ്. അല്പമേധസ പറഞ്ഞാൽ ബുദ്ധി കുറഞ്ഞവർ. അപ്പൊ മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമത്തെ അന്ധവത്തു ഫലം, അതായത് അതിന് അവസാനമുണ്ട്. ക്ഷണികവും തുച്ഛവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. അപ്പൊ നമ്മള് അന്യദേവന്മാരെ ആരാധിക്കുമ്പോൾ നമ്മൾ എവിടെയാണ് പോവുക? ആ ദേവന്മാരുടെ
ലോകങ്ങളിലേക്കാണ് നമ്മൾ പോവുക. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. അപ്പോ ഭഗവാനെ ആരാധിക്കുന്നവർ ഒരിക്കലും മടങ്ങി വരണ്ടാത്ത ഭഗവാന്റെ ധാമങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് പറയുന്നത്. ഈ ദേവന്മാരൊക്കെ എവിടെയാണ് ഇരിക്കുന്നത്? അവർ ഈ ഒരു ബ്രഹ്മാണ്ടത്തിനകത്ത് തന്നെയാണ് ഇരിക്കുന്നത് അല്ലെ. നമ്മൾ പറഞ്ഞു കാരണോദകായി വിഷ്ണുവിൽ നിന്നാണ് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ വരുന്നത്. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളിൽ ഒരു ബ്രഹ്മാണ്ടം, അതിനകത്താണ് നമ്മളൊക്കെ ഇരിക്കുന്നത് അല്ലെ. ആ ബ്രഹ്മാണ്ടത്തിനകത്ത് ഭഗവാൻ തന്നെ ഗർഭോദകശായി വിഷ്ണുവായി വന്ന് ആ ഗർഭോദകശായി വിഷ്ണുവിടെ നാഭിയിൽ നിന്നാണ് ആര് വരുന്നത്? ബ്രഹ്മാവ് വരുന്നത്. ബ്രഹ്മാവിന്റെയും താഴെയാണ് ആരുടെ പൊസിഷൻ? ദേവന്മാരുടെ പൊസിഷൻ. അപ്പോ ദേവന്മാർ എവിടെയാണ്? സ്വർഗീയ ലോകങ്ങളിലാണ് ദേവന്മാരുള്ളത്. അപ്പൊ ആ ദേവന്മാരൊക്കെ എന്താണ്? നശ്വരമായ ഈ പ്രപഞ്ചത്തിനുള്ളിലാണുള്ളത്. ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത് ഈ ഒരു ബ്രഹ്മാണ്ടത്തിന് ഉള്ളിലല്ല, അത് പുറത്ത് വൈകുണ്ഠധാമങ്ങളാണ് ഭഗവാന്റെ ധാമങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്നവർ ഭഗവാന്റെ ധാമങ്ങളിലാണ് എത്തുക. ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ അടുത്താണ് പോവാന്നാണ് പറയുന്നത്. കൃഷ്ണാബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതത്രേ. അപ്പോ കൃഷ്ണാബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള, അതായത് ആ ഒരു ആനന്ദം കിട്ടിക്കഴിഞ്ഞാൽ ആൾക്ക് എന്ത് വേണ്ട? ഈ ഭൗതികമായിട്ടുള്ള നശ്വരമായിട്ടുള്ള ആനന്ദത്തിന്റെ ആവശ്യമില്ല അല്ലെ. അങ്ങനെയുള്ള ഭക്തന് കിട്ടുന്ന നേട്ടം ഒരു ദേവാരാധകന്റെ നേട്ടവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? ഈ ദേവന്മാര് തന്നെ എന്താണ് ഒരു വരുന്ന പ്രളയത്തിൽ അവർ നശിച്ചു പോകുന്നവരാണ് അല്ലെ. അവർക്കും മരണമുണ്ട്, അവർക്ക് കുറച്ച് അധികം ആയുസുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ അവര് മരിച്ചു പോകുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ ഡിപ്പെൻഡ് ചെയ്താൽ നമുക്ക് എന്താണ് ഉണ്ടാവുക? നമുക്ക് നാശം തന്നെയാണ് ഉണ്ടാവുക അല്ലെ. പിന്നെ അവര് മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആരാണ് പ്രൊട്ടക്ട് ചെയ്യാൻ? ആരുമില്ല അല്ലെ. അപ്പൊ നമ്മൾ തിരിച്ചു വീണ്ടും ഇങ്ങോട്ട് വരണം ഭൗതിക ലോകത്തിലേക്ക്. പക്ഷേ ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക്, ഭഗവാന്റെ ഭക്തന്മാർക്ക് എന്താണ്? ഭഗവാന്റെ ശാശ്വതമായ ധാമത്തിലേക്ക് പോയി സദാസമയം ഭഗവാന്റെ പ്രൊട്ടക്ഷനിൽ ഭഗവാന്റെ കൂടെ കഴിയാൻ സാധിക്കും. പിന്നെയോ ഭഗവാനെ പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതത്രേ. അപ്പൊ ഭഗവാൻ എല്ലാത്തിന്റെയും സംഭരണിയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ശുദ്ധഭക്തന് അദ്ദേഹം കൊടുക്കുന്ന കനിവ് അത് അളവില്ലാത്തതാണ്. 7:25 ശ്ലോകം. നാഹം പ്രകാശ സർവസ്യ യോഗമായാ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യനുമാണ് ഞാനെന്നവർ അറിയുന്നതുമില്ല. അപ്പോ ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കാത്തതിന്റെ കാരണമാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത് അല്ലെ. ബുദ്ധിയില്ലാത്തവർക്ക് എന്താണ് ബുദ്ധിയില്ല പറയുന്നതിന്റെ കാരണം? യഥാർത്ഥ ബുദ്ധി എന്താണ്? ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന്റെ സേവനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ് അല്ലെ. ഈ ഭൗതികമായ കാര്യങ്ങൾ കൂടുതൽ ചിന്തിച്ച് അല്ലെങ്കിൽ ആഗ്രഹിച്ച് അതിൽ തന്നെ പെട്ടുപോകുന്നവർക്ക് എന്താണ്? ബുദ്ധി ഇല്ല എന്നുള്ളതാണ് സത്യം. പിന്നെ മൂഢന്മാർ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാന്റെ നാമം ജപിക്കാത്ത ആളുകൾ അല്ലെ, ഭഗവാനെ ആശ്രയിക്കാത്ത ആളുകൾ. അങ്ങനെയുള്ള ആളുകൾക്ക് ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനായില്ല. ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവില്ല ഇവർക്ക് അല്ലെ. ഭഗവാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും അവർക്ക് കാണാത്ത ദൈവത്തെ വിശ്വസിക്കാൻ ഇഷ്ടമില്ലാത്ത ആളുകൾ. അങ്ങനെയുള്ള ആളുകൾക്ക് ഭഗവാൻ പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. അപ്പൊ ഭഗവാനെ മറച്ചു വെക്കുന്നത് ആരാണ്? ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട് അല്ലെ. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനവും എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. പക്ഷെ അത് ആര് മറച്ചു വെക്കുന്നു? യോഗമായി എന്ന ഭഗവാന്റെ അന്തരംഗ ശക്തി മറച്ചു വെക്കുന്നു, അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യനുമാണ് ഞാനെന്നവർ അറിയുന്നുമില്ല. അപ്പോ ഭഗവാൻ അജൻ എന്ന് പറഞ്ഞാൽ ജനനമില്ലാത്തവനും, അവ്യയൻ എന്ന് പറഞ്ഞാൽ വ്യയമില്ലാത്തവൻ, നാശമില്ലാത്തവൻ. അങ്ങനെയുള്ള ഭഗവാനെ അവർക്ക് അറിയാൻ സാധിക്കുന്നില്ല. ആരാണ് മറച്ചു വെക്കുന്നത് അവരെ? ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള യോഗമായ ഈ മൂഢരും ബുദ്ധിയില്ലാത്തവരുമായിട്ടുള്ള ആളുകളിൽ നിന്ന് ഭഗവാനെ മറച്ചു വെക്കുന്നു. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷേ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്,
പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. അപ്പൊ ഭഗവാൻ എല്ലാം, ഭൂതം ഭാവി വർത്തമാനം എല്ലാം അറിയാം. ഏതൊരു ജീവാത്മാവിനെ സംബന്ധിക്കുന്നതും ഭഗവാൻ അറിയാം. പക്ഷേ എന്താണ് നമ്മൾക്ക് ആർക്കും ഭഗവാനെ അറിയാൻ സാധിക്കുന്നില്ല. അപ്പൊ നമ്മളുടെ ജീവിതത്തില് ഇന്നലെ നടന്നതും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നതും നാളെ വരാനിരിക്കുന്നതുമായ കാര്യങ്ങൾ ആർക്കറിയാം? ഭഗവാൻ അറിയാം അല്ലെ? പക്ഷെ നമുക്കറിയില്ല നമ്മുടെ ജീവിതത്തിൽ എന്താ വരാൻ പോകുന്നതെന്ന്. പക്ഷെ ഭഗവാൻ എല്ലാം അറിയാം. അങ്ങനെയുള്ള ഭഗവാനെ നമുക്കറിയില്ല എന്നാണ് ഭഗവാൻ പറയുന്നത് ഇവിടെ. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ എന്തോ നേട്ടം, നമ്മുടെ അധ്വാനം കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ നേടുന്നതെന്നല്ലേ. പക്ഷെ ആക്ച്വലി എന്താണ്? ഭഗവാൻ എല്ലാം അറിയുന്നു എന്ന് പറയുമ്പോൾ, നമ്മുടെ ഫ്യൂച്ചർ അടക്കം ഭഗവാൻ അറിയുന്നു എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഓൾറെഡി ഡിസൈൻ ചെയ്തതാണെന്നുള്ളതല്ലേ ശരിയായ കാര്യം. നമ്മൾ ഈ അധ്വാനം ചെയ്ത് നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് പഠിച്ച് നമ്മൾ MBBS അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമ്മളെ എഫേർട്ടാണ് നമുക്കിത് ഈ നേട്ടം തന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ കഴിവിൽ അഹങ്കരിക്കും അല്ലെ. പക്ഷെ ഇവിടെ ഭഗവാൻ ഈ വേദാഹം സമതീതാനി പറയുന്ന ആ ശ്ലോകത്തില് ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാൻ നമ്മുടെ ഫ്യൂച്ചർ പോലും അറിയാമെന്നാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന് നേരത്തെ അറിയാം നമുക്കിത് ഈ ഡിഗ്രി കിട്ടും, അല്ലെങ്കിൽ ഈ ഒരു ഇതൊക്കെ നമ്മുടെ കഴിവല്ല. ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ തന്നത് അത് നമ്മൾ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് സ്വന്തമായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 28ാമത്തെ ശ്ലോകം. യേഷാം തുന്ദഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വമോഹ നിർമുക്താ ഭജന്തേ മാം ദൃഢവ്രതാഃ. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്വ വ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പോ പൂർവജന്മത്തിലും ഈ ജന്മത്തിലും പുണ്യം ചെയ്തിട്ടുള്ളവരാണ് അവരുടെ പാപങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്ത്, അതായത് എല്ലാ പാപങ്ങളും നശിപ്പിച്ച് ദ്വന്ദ്വ വ്യാമോഹങ്ങൾ, ദ്വന്ദ്വം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു, രാഗദ്വേഷം, ഇഷ്ടം അനിഷ്ടം അല്ലെ, ലാഭം നഷ്ടം, ജയം പരാജയം, ഇങ്ങനെയുള്ള എല്ലാ വ്യാമോഹങ്ങളിൽ നിന്നും വിമുക്തരായി അവർ ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. സാധിഭൂതാദിദൈവം മാം സാധിയജ്ഞം ച യേ വിദുഃ പ്രയാണകാലേപി ച മാം തേ വിദുർയുക്ത ചേതസഃ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ, ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. ഇപ്പോ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാനെ, എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ. അപ്പോ ഭഗവാനെ അറിയുന്നവർ, ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നവരെ എന്ത് മനസ്സിലാക്കുന്നു ഭഗവാൻ? ഈ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും യജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ശ്ലോകമൊക്കെ ഭഗവാൻ തന്നെ പറയുന്നതാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് ഭഗവാൻ തന്നെ പറഞ്ഞു തരികയാണ്. ഈ ദേവന്മാരെയും നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്, എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവാണ് ഭഗവാൻ, പിന്നെയോ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെയും നിയന്താവാണ് ഭഗവാൻ. ഇത് അറിയുന്നവരെ മരണസമയത്ത് ഭഗവാനെ സ്മരിക്കും എന്നാണ് പറയുന്നത്. ഇത് മനസ്സിലാക്കി ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് അവരുടെ മരണസമയത്ത് ഭഗവാനെ ഓർമ്മിക്കാൻ കഴിയും. ഇത് അടുത്ത അധ്യായത്തിൽ അർജുനൻ ചോദിക്കുന്ന ഒരു സംശയത്തിന്റെ ഒരു പോയിന്റ് ആണ് ഇത് കേട്ടോ. അപ്പോ നമ്മൾക്ക് ഇവിടെ ഭഗവാൻ പറഞ്ഞുതരാണ്, ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ സേവനം ചെയ്യുന്നവർക്ക്, സദാ ഭഗവാനെ ഓർക്കുന്നവർക്ക് അവർ മരിക്കാൻ പോകുമ്പോൾ മരണസമയത്തും ഭഗവാനെ ഓർക്കാൻ അവസരം ഉണ്ടാകും എന്ന്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, शिल प्रभुपाद की जय, गुरु महाराज की जय, गौर प्रेमानंदे, हरि हरि बोल, हरे कृष्णा।